എടവും സ്നേഹം നിറഞ്ഞവനെ, എന്ന് ക്രിസ്തു നമ്മോട് പറയുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്നത് സുവിശേഷത്തിൽ ക്രിസ്തു രണ്ട് ചോദ്യങ്ങളാണ് തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്. ഒന്നാമതായിട്ട് മറ്റുള്ളവർ ക്രിസ്തു ആരെന്നാണ് പറയുന്നത്, രണ്ടാമതായിട്ട് ക്രിസ്തു നിങ്ങൾക്കാരാണ്. ഒന്നാമത്തെ ചോദ്യത്തിന് അവർ ഉടനെ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ ചോദ്യത്തിന് പത്രോസ് ഒഴികെ ആരും തന്നെ മറുപടി കൊടുക്കുന്നില്ല. ക്രിസ്തുവുമായിട്ട് ആഴമുള്ള ബന്ധമുള്ള വ്യക്തിക്ക് മാത്രമാണ് ഈ രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടി കൊടുക്കാനായിട്ട് സാധിക്കുക. വർത്തമാന കാലഘട്ടത്തിൽ ഈ ചോദ്യത്തിന് ഒത്തിരിയേറെ പ്രസക്തിയുണ്ട്. ക്രിസ്തു എനിക്ക് ആരാണ്? നമ്മളൊക്കെ ചെറുപ്പം മുതലേ ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നവരാണ്. നമ്മുടെ മാതാപിതാക്കന്മാർ വഴി, നമ്മുടെ കാറ്റിഗിസം ടീച്ചേഴ്സ് വഴി, അല്ലെങ്കിൽ നമ്മളെ പല പല പ്രസംഗങ്ങൾ വഴി. എന്നാൽ ക്രിസ്തു ആരാണെന്ന ചോദ്യത്തിന് പലപ്പോഴും നമ്മുടെ ഉത്തരം മൗനം തന്നെയാണ്. കാരണം ക്രിസ്തുവുമായി ആഴമുള്ള ബന്ധമുള്ള വ്യക്തിക്ക് മാത്രമാണ് അതിനുത്തരം പറയാനായിട്ട് സാധിക്കുക. എന്നാൽ ക്രിസ്തു ആരാണ് എന്ന ചോദ്യത്തിന് മറുപടി കൊടുത്ത, തങ്ങളുടെ ജീവിതം കൊണ്ട് മറുപടി കൊടുത്ത ഒത്തിരിയേറെ വിശുദ്ധാത്മാക്കൾ നമ്മുടെ തിരുസഭയിലുണ്ട്. മദർ തെരേസ ക്രിസ്തു ആരാണെന്ന ചോദ്യത്തിന് മറുപടി കൊടുത്തത് തിരസ്കരിക്കപ്പെട്ടവരെ ശുശ്രൂഷിച്ചുകൊണ്ട്. ഫാദർ ഡാമിയൻ ക്രിസ്തു ആരാണെന്ന ചോദ്യത്തിന് മറുപടി കൊടുത്തത് കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ട്. പത്രോസ് ലീഹാം ക്രിസ്തു ആരാണെന്ന ചോദ്യത്തിന് മറുപടി കൊടുത്തത് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട്. അതുകൊണ്ട് ഇന്ന് ക്രിസ്തു ഈ ചോദ്യം നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്കും ഉത്തരം പറയാനായിട്ട് സാധിക്കണം. ക്രിസ്തു എനിക്ക് ആരാണ്? അതിന് സാധിക്കണമെങ്കിൽ ക്രിസ്തുവുമായിട്ട് ഒരു നിരന്തരമായൊരു ബന്ധം സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ഏറ്റവും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥന. ക്രിസ്തു പോലും തൻ്റെ ജീവിതത്തിലൂടെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ സുവിശേഷത്തിൽ പലപ്പോഴും വായിക്കുന്നുണ്ട് അവൻ പ്രാർത്ഥിക്കുവാനായിട്ട് മലമുകളിലേക്ക് പോയെന്ന്. അതുകൊണ്ട് വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് നമുക്ക് പ്രാധാന്യം കൊടുക്കാം. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ കുറച്ച് സമയമെങ്കിലും ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ദൈവവുമായിട്ട് ഒരു നല്ല ആഴമായൊരു ബന്ധം സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. അപ്പോൾ നമുക്കും പത്രോസിനെ പോലെ പറയാൻ സാധിക്കും, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന്. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. നല്ല ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.